ജീവിതത്തിൽ ഒരാള് അയാളുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു അമല് എന്താണെന്ന് ചോദിച്ചാൽ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അമൂല്യമായ നിധിയാണ് ഹദ്ദാദ് റാത്തീബ്. കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ കിടന്നുറങ്ങരുതേ. ഒരു ദിവസം ഒരു മോമിനായ മനുഷ്യൻ ചൊല്ലേണ്ട എല്ലാ ദിക്റുകളും ഹദ്ദാദ് റാത്തീബിലുണ്ട്. അത് പതിവായി ഒരാൾ ചൊല്ലിയാൽ അയാൾ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെയുള്ള മരണം ലഭിക്കുമെന്ന് എത്രയോ മഹാന്മാർ അതിൻ്റെ മഹത്വം രേഖപ്പെടുത്തിയപ്പോൾ ആദ്യമായി എഴുതി വെച്ചത് ഈമാനോടുകൂടെയുള്ള മരണമാണ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഒരു ദിവസം പോലും മുടങ്ങാതെ ഹദ്ദാദ് റാത്തീബ് ജീവിതത്തിൽ പതിവാക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ബാംഗ്ലൂരിലെ മദനിയത്തിൻ്റെ മജ്‌ലിസിൽ എല്ലാ മുഅ്മിനീങ്ങളോടും ഒരു വസിയ്യത്തായി പറയട്ടെ, ഹദ്ദാദ് റാത്തീബ് ഒന്ന് ജീവിതത്തിൽ പതിവാക്കണം. അൽഹംദുലില്ലാഹ്, മദനിയത്തിൻ്റെ കാരണമായി ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ഇപ്പോൾ എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തീബ് ചൊല്ലുകയാണ്. അത് ചൊല്ലാതെ അവർക്ക് ഉറക്ക് വരുന്നില്ല. എത്ര ഉമ്മമാരാണ്, ഉപ്പമാരാണ് ഈ ബാംഗ്ലൂരിലും എത്ര ആളുകളാണ് സ്ഥിരമായി മദനിയത്തിൽ പങ്കെടുത്ത് ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നവര്. എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഇസ്സത്ത് നൽകണേ റഹ്മാനെ. അവരെ മുറാദുകൾ നീ ഹാസുലാക്കണേ അല്ലാ. ഒരു 10 മിനിറ്റ് അള്ളാഹുവിന് വേണ്ടി സമയം ചെലവഴിക്കണം. ഞാൻ കിലോമീറ്ററുകൾ ദൂരം യാത്ര ചെയ്ത് ഈ ബാംഗ്ലൂരിലെ മദനിയ പരിപാടിയിലേക്ക് വന്നിട്ട് തിരിച്ചു പോകുമ്പോ എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് പറയണം, അള്ളാഹുവേ, ഒരുപാട് നല്ല മുഅ്മിനീങ്ങൾ ഹദ്ദാദ് റാത്തീബ് ചൊല്ലാൻ തീരുമാനമെടുത്തിട്ടാണ് ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോരുന്നത്. ഒരു 10 മിനിറ്റ് എന്തിനൊക്കെ സമയമുണ്ട്, ഏതൊക്കെ വിഷയങ്ങൾക്ക് നമുക്ക് സമയമുണ്ട്. സമയം വളരെ പെട്ടെന്ന് തീരുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ റബ്ബിന്റെ അടുക്കലേക്ക് നമ്മൾ യാത്ര പോകാനുള്ളവരാണ്. ആ യാത്ര പോയാൽ ആ യാത്രയുടെ പരിണിത ഫലം, അവിടെ വരാനിരിക്കുന്ന ലോകം ഒരു ദിവസത്തെ ജീവിതമല്ല, 100 വർഷത്തെ ജീവിതമല്ല, 1 കോടി വർഷത്തെ ജീവിതമല്ല, കോടാനു കോടി വർഷത്തെ ജീവിതമല്ല. അറ്റമില്ലാത്ത ലോകമാണ്, അവസാനിക്കാത്ത ലോകമാണ്. മുഅ്മിനീങ്ങളെ, ആഖിറത്തിലേക്ക് തട്ടിച്ചു നോക്കുമ്പോ ദുനിയാവിന് ഒരു ചെറിയ കടുക് മണി തൂക്കത്തിന്റെ പോലും വിലയില്ല. അത്രമാത്രം വലിയ ലോകം, അറ്റമില്ലാത്ത ലോകം. ആ ലോകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ വരാനിരിക്കുന്ന ലോകം കോടി വർഷങ്ങള് അറ്റമില്ലാത്ത ലോകം. അവിടെ നമുക്ക് അടിച്ചു പൊളിക്കണം. അവിടെയാണ് അടിച്ചു പൊളിക്കേണ്ടത്. ബാംഗ്ലൂരിലെ ജീവിതത്തിന്റെ ഇടയില് ഇതാണ് അടിച്ചുപൊളി എന്ന് തോന്നിപ്പോയാൽ നഷ്ടമാണേ. മുഅ്മിനീങ്ങളെ, പെങ്ങളെ, ചെറുപ്പക്കാരാ, ഒരു 10 മിനിറ്റ് റബ്ബിന് വേണ്ടി ഹദ്ദാദ് റാത്തീബ് ചൊല്ലാൻ തീരുമാനമെടുത്ത് രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് അതൊന്ന് ചൊല്ലി കിടന്നുറങ്ങിയാൽ എന്ത് റാഹത്താണ്. അല്ലാഹു തൗഫീക്ക് ചെയ്യട്ടെ, അല്ലാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഒന്ന് കൈയൊക്കെ പൊക്കിയാട്ടെ, ഞാനതിന് തയ്യാറാണ് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ റബ്ബേ. അങ്ങനെ അങ്ങ് ജീവിച്ച് മരിക്കണം. ആ മരണം ഒരു പക്ഷെ ഇന്ന് രാത്രിയാവാം, നാളെയാവാം, ഈ ആഴ്ചയിലാവാം, ഈ മാസത്തിലാവാം. റബ്ബിന്റെ തീരുമാനം വന്നാൽ എല്ലാവരും മടങ്ങാനുള്ളവരാണ്. റബ്ബേ, ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ റബ്ബേ. പെട്ടെന്ന് നിന്നിലേക്ക് ഞങ്ങളെ തിരിച്ചു വിളിച്ച് ഞങ്ങളെ മക്കളെ നീ അനാഥരാക്കല്ലേ അല്ലാ.
ഭാര്യമാരെ വിധവകളാക്കല്ലേ അല്ലാ, ഭർത്താക്കന്മാരില്ലാത്തവരാക്കല്ലേ അല്ലാ, ഭാര്യമാരില്ലാത്തവരാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, എല്ലാവർക്കും നീ വലിയ കാവൽ നൽകണേ അല്ലാ.